നമ്മൾ വായ തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന സമയത്ത് ചില ആളുകൾക്കൊരു ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ താടിയെല്ലുകളെ തലയോട്ടിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ജോയിൻ്റ് ഉണ്ട്. അതാണ് ടെമ്പോറോ മാൻഡിബുലർ ജോയിൻറ്റ് അഥവാ TMJ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സംസാരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മുടെ താടിയെല്ലുകളെ ചലിപ്പിക്കുന്ന ഒരു ഹിഞ്ചാണ് ഈ ടെമ്പോറോ മാൻഡിബുലർ ജോയിൻറ്റ്. അപ്പോൾ ഈ ജോയിൻറ്റിനുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ ഈ ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ എല്ലുകൾ തമ്മിൽ പരസ്പരം ഉരസാതിരിക്കാനായി ഒരു കാർട്ടിലേജ് ഡിസ്ക് ഉണ്ട്, അതായത് തരുണാസ്ഥിയുടെ ഒരു പാളിയുണ്ട്. അപ്പം ഇതിൻ്റെ കൃത്യമായ സ്ഥാനത്ത് നിന്ന് അല്പം വഴുതി മാറി പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ വായ തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന സമയത്ത് തിരിച്ച് ഇതിൻ്റെ കറക്റ്റ് സ്ഥലത്തേക്ക് വരാൻ ശ്രമിക്കും. അപ്പോൾ ഇത് അങ്ങനെ ശ്രമിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മസിൽ ടെൻഷനാണ്. അതായത് നമ്മുടെ പേശികൾക്ക് ഉണ്ടാകുന്ന ഒരുതരം വലിവാണ്. ചില ആളുകൾ നല്ല ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ പല്ലുകൾ തമ്മിൽ പരസ്പരം നല്ല ശക്തിയിൽ വന്ന് കടിക്കാറുണ്ട്, അതായത് ബ്രക്സിസ് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മുടെ താടിയെല്ലുകളിലുള്ള പേശികൾക്ക് നല്ല ലോഡ് കൂടാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആർത്രൈറ്റിസ് ആണ്. ഇത് വളരെ റെയറാണ്. അതായത് പ്രായമുള്ള ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും നമ്മുടെ ഈ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ ഒരു തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കും. അടുത്തൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ജോയിൻറ്റിന് വരുന്ന ചില പരിക്കുകളാണ്. ചില ആളുകൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റിലൊക്കെ പെട്ടിട്ട് ചില ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും ഈ ജോയിൻറ്റിന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഇങ്ങനെ ഈ ചില സമയങ്ങളിൽ ഈ ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കാൻ സാധ്യതയുണ്ട്.